വഖഫ് ബോർഡ് നിയമനങ്ങൾ പി എസ് സിക്ക് വിട്ടതിനെതിരെ ചില മുസ്ലിം സംഘടനകളെ അണിനിരത്തി രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിച്ച മുസ്ലിം ലീഗ് നേതൃത്വത്തിന് കനത്ത തിരിച്ചടി. സമസ്തയുടെ നിലപാട് മാറ്റമാണ് ഇപ്പോൾ തിരിച്ചടിയായത്. വഖഫ് ബോർഡിൽ വർഷങ്ങളായി മുസ്ലിം ലീഗ് നിലനിർത്തിപ്പോരുന്ന അപ്രമാദിത്വം ഇല്ലാതാക്കപ്പെടുന്നതാണ് അവരെ അലട്ടുന്ന പ്രതിസന്ധി. ഇത് കണ്ടറിഞ്ഞ് ലീഗിനോട് എതിർപ്പുള്ള മുസ്ലിം സമുദായ സംഘടനകളുടെ പിന്തുണ ഉറപ്പാക്കിയാണ് സർക്കാരും സി പി എമ്മും രാഷ്ട്രീയ മേൽക്കൈ നേടിയത്. മുസ്ലിം ലീഗ് പറയുന്നിടത്ത് നിൽക്കുന്ന പതിവ് രീതി സമസ്ത ഉപേക്ഷിച്ചതിൻ്റെ സൂചന കൂടിയാണ് പള്ളികളെ പ്രചാരണ വേദിയാക്കില്ലെന്ന സമസ്ത അധ്യക്ഷൻ്റെ പ്രതികരണം. പ്രബലരായ കാന്തപുരം എ പി സുന്നി വിഭാഗത്തിൻ്റെ അകമഴിഞ്ഞ പിന്തുണ തുടക്കത്തിലെ സർക്കാർ ഉറപ്പാക്കിയിരുന്നു. ഈ വിഷയം ചർച്ച ചെയ്യാൻ സമസ്ത ഉൾപ്പെടെ 14 മുസ്ലിം സംഘടനകളുടെ യോഗം ലീഗിൻ്റെ കാർമ്മികത്വത്തിൽ കോഴിക്കോട്ട് നേരത്തെ വിളിച്ചു ചേർത്തിരുന്നു. ലീഗിൻ്റെ രാഷ്ട്രീയ താൽപ്പര്യമാണ് യോഗത്തിൽ മുന്നിട്ട് നിന്നത്. പിന്നാലെ സമസ്തയുടെ കൂടി പിൻബലമുണ്ടെന്ന സൂചന നൽകിയാണ് ലീഗ് നേതൃത്വം പള്ളികളിൽ ഇന്ന് പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തത്. മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എം എ സലാമിൻ്റെ പ്രഖ്യാപനത്തെ സി പി എം സംസ്ഥാന സെക്രട്ടറിയേറ്റ് രൂക്ഷമായി വിമർശിച്ച് രംഗത്തെത്തി. സംഘപരിവാറിന് ആയുധമിട്ട് കൊടുക്കുന്ന നീക്കമാണിതെന്ന വിമർശനം ലീഗ് നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കി. ഇതിന് പിന്നാലെയാണ് സമസ്ത അധ്യക്ഷൻ ജെഫ്രി മുത്തുക്കോയ തങ്ങളുടെ പ്രഖ്യാപനമെത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ താനുമായി ആശയവിനിമയം നടത്തിയെന്നും പള്ളികളിൽ പ്രതിഷേധിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയതോടെ വെട്ടിലായത് അക്ഷരാർത്ഥത്തിൽ ലീഗ് നേതൃത്വമാണ്. മുസ്ലിം സമുദായങ്ങൾക്കിടയിലുള്ള ആശങ്കകൾ ദൂരീകരിച്ച് തീരുമാനം നടപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സമസ്ത അധ്യക്ഷൻ ജെഫ്രി മുത്തുക്കോയ തങ്ങളെ അറിയിച്ചു. മാത്രമല്ല, കോഴിക്കോട്ടെ യോഗത്തിൽ നിന്ന് എം ഇ എസും തെക്കൻ കേരളത്തിലെ പ്രബല വിഭാഗമായ ദക്ഷിണ കേരള ജംഇയ്യത്തൽ ഉലമയും വിട്ടുനിന്നതും മുസ്ലിം ലീഗിന് തിരിച്ചടിയായി. ഒടുവിൽ ലീഗിനും പിന്മാറേണ്ടി വന്നു. കോഴിക്കോട് ലീഗ് വിളിച്ചു ചേർത്ത യോഗം നടക്കുമ്പോൾ അതേസമയത്ത് തന്നെയാണ് തിരുവനന്തപുരത്ത് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. വഖഫ് ബോർഡ് നിയമനം സുതാര്യമാക്കുന്നതിനോട് തത്വത്തിൽ യോജിപ്പുള്ള കാന്തപുരം വിഭാഗം ഇക്കാര്യത്തിൽ മറ്റു ചില മുസ്ലിം സംഘടനകൾക്കുള്ള ആശയക്കുഴപ്പം നീക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. അക്കാര്യത്തിൽ മുഖ്യമന്ത്രി അദ്ദേഹത്തിന് ഉറപ്പു നൽകി. പള്ളികളിൽ പ്രതിഷേധത്തിനുള്ള ലീഗിൻ്റെ ആഹ്വാനത്തിനെതിരായ പൊതുവികാരം തിരിച്ചറിഞ്ഞാണ് മുഖ്യമന്ത്രി ലീഗിനെ കടുത്ത ഭാഷയിൽ വിമർശിച്ചത്.